കളമശ്ശേരിയിൽ പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയവർക്കിടയിൽ സ്ഫോടനം നടന്ന് വിവരമറിഞ്ഞ് കഴിഞ്ഞ ദിവസം രാവിലെ കേരളം നടുങ്ങിയപ്പോഴും വർഗീയതയുടെ വിഷവിത്ത് വിതച്ച സംഘപരിവാർ കേന്ദ്രങ്ങൾ മുന്നിലുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാരുടെയും മുതിർന്ന നേതാക്കളുടെയും നേതൃത്വത്തിലാണ് മുസ്ലിം വിരുദ്ധ പ്രചരണത്തിന് സംഘപരിവാർ കേന്ദ്രങ്ങൾ ഒരുങ്ങിയത്. മറുനാടൻ മലയാളി കർമ്മ ന്യൂസ് അടക്കമുള്ള സംഘപരിവാർ അനുകൂല ഓൺലൈൻ മാധ്യമങ്ങളും കിട്ടിയ അവസരം മുതലാക്കി സർക്കാരിനും മുസ്ലിം വിഭാഗങ്ങൾക്കുമെതിരായി വാർത്തകൾ ചമച്ചു. സ്ഫോടനമുണ്ടായി അധിക സമയം പിന്നിടും മുൻപ് തന്നെ പിന്നിൽ മുസ്ലിം തീവ്രവാദ ശക്തികളാണെന്നും ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഹമാസിനെ അനുകൂലിക്കുന്ന വിഭാഗങ്ങളോ ആകാം ആക്രമണത്തിന് പിന്നിലെന്ന് സംഘപരിവാർ അനുകൂല സമൂഹ മാധ്യമങ്ങളും മറ്റു ഓൺലൈൻ ചാനലുകളും വാർത്തകൾ നൽകിയിരുന്നു. യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനയ്ക്കിടയിലുണ്ടായ സ്ഫോടനം ഇസ്രയേലിനെതിരെ വരെ പ്രചരണമുണ്ടായി. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെയും മുസ്ലിം വിഭാഗത്തെയും കുറ്റപ്പെടുത്തി ഉത്തരവാദരഹിതമായ പ്രസ്താവനയാണ് പുറത്തിറക്കിയത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുമ്പോഴും അഴിമതി ആരോപണങ്ങളാൽ ഉപരോധിക്കപ്പെട്ട പിണറായി വിജയന്റെ പ്രീണിത രാഷ്ട്രീയത്തിന് ഒരു ഉദാഹരണമാണ് കളമശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം നടന്നതെന്നും കേരളത്തിൽ ഭീകരവാദികളായ ഹമാസിന്റെ ജിഗാദിന് വേണ്ടിയുള്ള തുറന്ന ആഹ്വാനങ്ങൾ നിരവധികളായ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഡൽഹിയിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുകയാണെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഇസ്രയേലിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കെതിരെയും മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെയും ഭാഷ്യം ചമയ്ക്കാനായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ശ്രമം. ക്രൈസ്തവ കൂട്ടായ്മകൾക്കെതിരെ ഇത്തരം ആക്രമണം നടത്തിയത് ആരാണെന്നത് പുറത്തു വരേണ്ടതുണ്ടെന്നായിരുന്നു കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രസ്താവന. വർഗീയ പരാമർശങ്ങൾ ഒളിപ്പിച്ചായിരുന്നു മുരളീധരന്റെയും പ്രസ്താവന. എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും സ്വീകാര്യത ലഭിക്കുന്ന നാടായി കേരളം മാറിയെന്നും പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച ഒഴിവിലേക്ക് മത തീവ്രവാദികളെ കൊണ്ടുവരാനാണ് LDFഉം UDFഉം ശ്രമിക്കുന്നതെന്നുമായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. സംഘപരിവാർ അനുകൂല സമൂഹ മാധ്യമങ്ങളും വർഗീയത കുത്തിനിറച്ചുള്ള പ്രചരണങ്ങളാണ് നടത്തിയത്. ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ വിദ്വേഷ പ്രചരണം നടത്തിയവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.